ആദ്യം ഗുരു പ്രണാമം. എല്ലാം ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മദ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. അപ്പൊ ഇന്ന് ഭഗവത്ഗീത ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. 30 ശ്ലോകം മുമ്പ് കഴിഞ്ഞ ദിവസം എടുത്തു. അതിനുശേഷം 31-ാമത്തെ ശ്ലോകം മുതൽ ഈ ഒന്നാം അധ്യായത്തിന്റെ അവസാനം വരെ. മുപ്പത്തൊന്നാമത്തെ ശ്ലോകം. നശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. അപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. ഇത് ഭഗവാനോട് അർജുനൻ പറയുന്നതാണ്. അപ്പോ ഈ സേനയുടെ മധ്യത്തിൽ നിന്നിട്ട് തൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം കാണുമ്പോൾ ഈ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരെ ഹത്യ ചെയ്യാൻ അർജുനന് ഒരുക്കമല്ല. അപ്പോ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന രംഗമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നവയുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കേ അർഹതയുള്ളൂ. ഒന്നാമത് കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണു മരിക്കുന്നവനും ലൗകിക ജീവിതം ത്യജിച്ച ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും.
അപ്പോ ഒരു യുദ്ധത്തില് വന്ന സമയത്ത് ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരാണോ എങ്കിൽ പോലും അവരുടെ കർമ്മങ്ങൾ, നിയതമായിട്ടുള്ള ആ കർമ്മം എന്ന് പറഞ്ഞാല് അവർ ക്ഷത്രിയന്മാരുടെ യുദ്ധമാണ്. ആ ധർമ്മയുദ്ധത്തിൽ അവര് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ആ യുദ്ധക്കളത്തിൽ പ്രവേശിക്കുകയും അതിൽ മരിച്ചാൽ പോലും അവർക്ക് ആ സൗരമണ്ഡലത്തിൽ സൗരമണ്ഡലത്തിലാണ് അവർക്ക് സ്ഥാനം കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഒരു ലൗകിക ജീവിതം പൂർണ്ണമായിട്ടും ആ ഭൗതിക ജീവിതത്തിലെ ആസക്തി ത്യജിച്ചിട്ട് ഭൗതികവും മാനസികവുമായിട്ട് എല്ലാ തരത്തിലുള്ള വിഷയങ്ങളെയും ത്യജിച്ച് ആധ്യാത്മികമായിട്ടുള്ള ആ സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും ഭഗവാന്റെ ധാമത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു രണ്ടവസ്ഥയെ കുറിച്ചിട്ടും നമുക്ക് രണ്ടാം അധ്യായത്തില് വളരെ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അർജുനൻ ഈ സമയത്ത് ഉദ്ദേശിക്കുന്നത്. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗേർജീവിതേന വാ യേഷാമർത്തേ കാക്ഷിതം നോ രാജ്യം ഭോഗാസുഖാനി ച ത ഇമേ വ്യവസ്ഥിത യുദ്ധേ പ്രാണസ്ത്യക്ത്വാ ധനാനി ച ആചാര്യ പിതര പുത്രാസ്തദൈവ ച പിതാമഹ മാതുലശ്വാശ്വര പൗത്ര സ്യാല സംബന്ധിനസ്തഥാ ഏതാന്നഹത്തുമിച്ഛാമി നതോപി മധുസൂദന അഭിക്രൈതലോക്യരാജ്യസ്യ ഹേതോ കിന്നു മഹീകൃതേ നിഹത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതി സ്യാജ്ജനാർദ്ദന. അപ്പോ 32 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. അതില് അർജുനൻ ഭഗവാനോട് പറയുന്നത്, ഹേ ഗോവിന്ദ, ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആര് പറയും? രാജ്യം കൊണ്ടും ഭോഗം കൊണ്ടും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആര് പറയും? അർജുനൻ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? തന്റെ ബന്ധുക്കളെ കണ്ടുള്ള ദുഃഖം കൊണ്ട്. അതെ അതെ. അപ്പോ ആ അർജുനൻ വളരെ വില്ലാളി വീരനാണ്. പലതരത്തിലുള്ള ശത്രുക്കളെയും സംഹരിക്കാൻ യോഗ്യതയുള്ളവനും വളരെയധികം ശക്തിമാനുമാണ്. അതേപോലെ തന്നെ വളരെ ദൃഢചിത്തനും എല്ലാം തന്നെയാണ്. എങ്കിൽ പോലും അവനവന്റെ ബന്ധുക്കളെയും സ്വന്തക്കാരെയും എല്ലാവരെയും ആ യുദ്ധത്തില് ആ പ്രതിപക്ഷത്ത് കണ്ടപ്പോൾ അർജുനന് ഇത്തരത്തിലുള്ള ആ വ്യഥ തോന്നിയിട്ടുണ്ട്. ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടി ഉപേക്ഷിക്കാൻ തയ്യാറായി രണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, സ്യാലൻ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ എന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എന്തിനാണ് വെറും മണ്ണിന് വേണ്ടി അവരെ കൊല്ലുന്നത് ജനാർദ്ദന? ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? അപ്പൊ ഇവരെ എല്ലാവരും കൊന്നിട്ട് പിന്നെ കിട്ടുന്ന ആ രാജ്യത്തിൽ ഞങ്ങൾ എങ്ങനെ സുഖത്തോടു കൂടി ജീവിക്കും എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഗോവിന്ദ എന്ന് പറഞ്ഞ ഭഗവാന്റെ ഒരു നാമാണ് ഗോവിന്ദ. ഗോവിന്ദ എന്ന് പറഞ്ഞാല് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നത് എന്നാണ് ഗോവിന്ദൻ. ഗോക്കൾ, പലതരത്തിലുള്ള ഗോക്കളെല്ലാം ഗോകുലത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ
അത് ആ ആ രീതിയിൽ തന്നെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഈ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കല്ല നോക്കേണ്ടത്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവൃത്തി ചെയ്യേണ്ടത്. അങ്ങനെ വന്നാല് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സേവ അഥവാ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി തുനിഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും തൃപ്തി അടഞ്ഞുകൊള്ളും. എന്തുകൊണ്ടെന്നാൽ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആ മായ, ആ ത്രിഗുണങ്ങൾ എല്ലാം ഭഗവാന്റെ പാദകമലത്തിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 36ാമത്തെ ശ്ലോകം. പാപമേവാശ്രയേദസ്മാൻ അദ്വൈതാനതനായിതായിത. ഒരു മിനിറ്റ്. പാപമേവാശ്രയേദസ്മാൻ അദ്വൈതാനതതായിന തസ്മാനർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സഭാന്തവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ മാധവ. എന്താ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല്, അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾ എങ്ങനെ സുഖിച്ച് കഴിയും? അപ്പൊ പാപികളെ കൊന്നാലും നമ്മൾക്ക് എന്താണ് നേട്ടം? അക്രമികളായിട്ടുള്ള അവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം എന്ന് പറയുന്നു. വൈദിക പ്രമാണം അനുസരിച്ചിട്ട് ശരിയായ രീതിയിൽ ആ സമയത്ത് ആ ധർമ്മഗ്രന്ഥങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാല് അക്രമികളെ കൊല്ലുന്നതിന് യാതൊരു പാപമില്ല എന്നാണ് പറയുന്നത്. വൈദിക പ്രമാണം അനുസരിച്ചിട്ട് വിഷം കൊടുക്കുന്നവർ, അമാരി വീടിന് തീ വയ്ക്കുന്നവർ, മാരകായുധം കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള അക്രമങ്ങളും പാണ്ഡവരോട് കൗരവർ ചെയ്തിട്ട് ഉള്ളതാണ് എല്ലാ അവസ്ഥയിലും. അതേപോലെ തന്നെ നമ്മുടെ ധർമ്മശാസ്ത്ര പ്രകാരം നമ്മൾ അറിയേണ്ടതുണ്ട്, നമ്മൾ ഉടൻ തന്നെ വധിക്കാൻ വേണ്ടിയിട്ട് അർഹരായ ആളുകളാണ് വിഷം കൊടുക്കുന്നവരും, വീട് തീ വയ്ക്കുന്നവരും, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവരും, മറ്റുള്ളവരുടെ സ്വത്ത് കൈക്കലാക്കുന്നവനും, അവരുടെ ഭൂമി കയ്യേറുന്നവനും, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവരും. ഇത്തരത്തിലുള്ള ആളുകൾ അക്രമികളാണ്. അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറയുന്നു. യദ്യേപ്യേതന പശ്യന്തി ലോപോപഹത ചേതസാ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു പേരാണ് ജനാർദ്ദനൻ. ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാവണം എന്ന് പറയാണ്. അപ്പോൾ ഈ ലോഭാവേശം കൊണ്ട് ഈ ബന്ധുഹിംസ ചെയ്താൽ തന്നെയും ഭഗവാൻ പറഞ്ഞു, അക്രമികളെ വധിച്ചതുകൊണ്ട് പാപമില്ല എന്ന് പറഞ്ഞെങ്കിലും അത് കഴിഞ്ഞ് പിന്നെയും അർജുനൻ ഭഗവാനോട് പറയാണ്, ഇവരെ വധിച്ചു കഴിഞ്ഞാൽ പോലും ലോഭാവേശം കൊണ്ടും പല വിധത്തിലുള്ള അത്യാഗ്രഹങ്ങൾ കൊണ്ടും ആ ബന്ധുഹിംസയിലും കൊണ്ടും ഇതിലൊന്നും ദോഷം കാണുന്നില്ലെങ്കിൽ പോലും എന്താണ്, ഇവരെല്ലാം വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് കുലക്ഷയമാണ്.
എന്ന് പറഞ്ഞാല് ആ കുലത്തില് അംഗങ്ങൾ ക്ഷയിക്കും. അതിൽ പ്രകാരമുള്ള ആപത്തുകളാണ് പിന്നീട് വരുന്നത്. ആ ആ തരത്തിലുള്ള കുലക്ഷയത്തിന് ഹേതുവായിട്ടുള്ള പാണ്ഡവർ ഇത്തരത്തിലുള്ള പാപകർമ്മങ്ങളിൽ എന്തിനു വ്യാപൃതരാകണം എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അർജുനൻ കുലക്ഷയത്തിന് ഹേതു ആകുന്നതിന് താല്പര്യമില്ല എന്ന് ഭഗവാനോട് പറയുകയാണ്. വെല്ലുവിളികളുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പലതരത്തിലുള്ള ഹിംസകളും ഹത്യകളും എല്ലാം ഈ യുദ്ധത്തിൽ ഉണ്ടാകും. അത് മുഖാന്തരം കുലക്ഷയം ഉണ്ടാകും. ആ കുലക്ഷയത്തിൽ നിന്ന് ഉണ്ടാകുന്ന ആ പാപം എല്ലാം അർജുനനെ ബാധിക്കും എന്നൊക്കെയാണ് സംശയങ്ങളാണ് ഭഗവാനോട് അർജുനൻ പറയുന്നത്. ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഏത് തരത്തിൽ വിചാരിച്ചാലും അർജുനൻ ആ സമയത്ത് വിചാരിക്കുകയാണ് എന്ത് യുദ്ധം ചെയ്യേണ്ടതായിട്ട് ഇല്ല. എന്താണ് ഒന്നാമത്തെ സ്വജനങ്ങളെയും ബന്ധുക്കളുടെയും ഹത്യ, അതിനുശേഷം മറ്റ് ജനങ്ങളെല്ലാം നശിക്കുന്ന സമയത്ത്, ആ യുദ്ധത്തിലുള്ള ആളുകൾ നശിക്കുന്ന സമയത്ത് കുലക്ഷയത്തിന് കാരണം വരും. അങ്ങനെ വരുമ്പോൾ ആ പാപവൃത്തികളും അർജുനന് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും എന്നാണ് അർജുനൻ കരുതുന്നത്. അതുകൊണ്ട് ഏതർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാലും യുദ്ധം ചെയ്യേണ്ട എന്നാണ് അർജുനൻ തീരുമാനിച്ചത്. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോ അഭ്യഗത അധർമ്മോ ഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമികമായിട്ടുള്ള കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് അർജുനന്റെ ചിന്ത വരുന്നത്. പലതരത്തിലുള്ള കുലങ്ങളെല്ലാം ഉണ്ട്. ഇത്തരത്തിലുള്ള ജനങ്ങളെല്ലാം നശിക്കുമ്പോൾ അവര് വളരെ കാലമായിട്ട് ചെയ്തു വരുന്നതായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള കർമ്മങ്ങളും കുലധർമ്മങ്ങളും എല്ലാം നശിക്കുന്നു. ആ നശിക്കുന്നതിന് ഹേതുവായിട്ടുള്ള പാണ്ഡവന്മാർക്ക് ഈ ദോഷം ബാധിക്കുന്നു എന്നൊക്കെയാണ് അർജുനൻ കരുതുന്നത്. അങ്ങനെ ആ ധർമ്മം നശിക്കുവാൻ ഹേതുവായിട്ട് ആയിട്ടുള്ള അർജുനന് എന്താണ്, അങ്ങനെയാണ് ആ ധർമ്മം നശിക്കുവാൻ ഹേതുവായിട്ട് ആണ് അർജുനൻ വരുന്നത് എന്നാണ് അർജുനന് ആ സമയത്ത് തോന്നുന്നത്. ആ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമികമായിട്ടുള്ള കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്നു. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകളിൽ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. ഇവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. അപ്പോ പലതരത്തിലുള്ള ഒരാള് ജനിക്കുന്നത് മുതൽ മരിക്കുന്ന വരേക്കും പലതരത്തിലുള്ള ഷോഡശക്രിയകൾ പോലെയുള്ള പലതരത്തിലുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ അതാത് കുലങ്ങളിൽ പലവിധ ഏറ്റക്കുറച്ചിലുകളോടുകൂടി നടന്ന് പോരുന്നതാകുന്നു. അപ്പൊ അവരെല്ലാം ആ മുതിർന്ന ആൾക്കാരെല്ലാം മൃതി അടഞ്ഞാല് ഇത്തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകളെല്ലാം നിലച്ച് ധർമ്മ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചേക്കാം. അപ്പൊ അതിന് ഹേതുവാകാൻ അർജുനൻ ഒരുക്കമല്ല എന്ന് സാരം. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമികമായിട്ടുള്ള സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും അധാർഹരല്ല. അപ്പോൾ ഇതെല്ലാം മുതിർന്ന ആളുകളാണ് ഇപ്പോൾ യുദ്ധത്തിൽ വന്നിട്ടുള്ളത്. ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞാല് ആ ധർമ്മക്ഷയം സംഭവിക്കും, കുലാചാരം സംഭവിക്കും എന്നൊക്കെയാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അധർമാഭിഭവ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയ ഈഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര.
അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോ ഈ പലതരത്തിലുള്ള ധാർമ്മിക പ്രവർത്തികളുടെ അഭാവം മൂലം ആ ഷോഡശാദി കർമ്മങ്ങൾ, കുലധർമ്മങ്ങൾ, ഇവയുടെ എല്ലാം അഭാവം മൂലം അധർമ്മം പ്രചരിക്കുകയും കുലത്തിലെ അധർമ്മം മുന്നിട്ട് നിന്നാൽ ആ കുലത്തിലെ സ്ത്രീകൾ ദുഷിച്ചു പോവുകയും, അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, വൃഷ്ണികുലം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ കുലത്തിന്റെ പേരാണ് വൃഷ്ണികുലം. പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോൾ ഒരു തരത്തിലുള്ള ശുദ്ധീകരണ ക്രിയകളും ചെയ്യാത്ത തരത്തിലുള്ള കുലധർമ്മത്തിന് ഉചിതമല്ലാത്ത തരത്തിലുള്ള കുട്ടികൾ ജനിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. വർണ്ണാശ്രമധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയെയും ആശ്രയിച്ച് നിൽക്കുന്നു. ഏതൊരു സമൂഹത്തിന്റെയും നിലനിൽപ്പ് സ്ത്രീകളുടെ ശുദ്ധിയാണ്. ആ സ്ത്രീകൾ ആ ഒരു സമൂഹത്തില് നശിച്ചു പോയി കഴിഞ്ഞാല് ആ സമൂഹം മൊത്തമായിട്ടും നശിച്ചു പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും സ്ത്രീകളായിരിക്കണം എപ്പോഴും എന്താണ് ശുദ്ധിയെയും ചാരിത്രത്തെയും വിശ്വാസതയെയും മുറുകെ പിടിച്ചിട്ട് ആ തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളും എല്ലാം ആ തലമുറയിലേക്കും പകർന്നു നൽകേണ്ടത് സ്ത്രീകളുടെ ധർമ്മമാണ്. അപ്പോൾ ആ സ്ത്രീകൾ ധർമ്മപ്രവർത്തനങ്ങളും ചാരിത്രതയും വിശ്വാസ്യതയും ഇതെല്ലാം നശിച്ചു കഴിഞ്ഞാല് ആ കുലക്ഷയം സംഭവിക്കുന്നു എന്ന് കാണുന്നു. സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായിട്ടുള്ള ജനപ്പെരുപ്പം ഉണ്ടാക്കിയിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള ചിന്തകളാണ് അർജുനന് പോകുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം ഹേതു അർജുനനാണ് എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ധർമ്മങ്ങളെല്ലാം ക്ഷയിക്കുമ്പോൾ സ്ത്രീകൾ ശരിയായിട്ടുള്ള ധർമ്മത്തിനും ചട്ടത്തിനും വിധേയമല്ലാതെ മറ്റു പുരുഷന്മാരുമായിട്ടും ഇടപെടും എന്നാണ് പറയുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിതെളിക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ധർമ്മം എപ്പോഴും നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ധർമ്മം ഇല്ലാതെ വരുമ്പോഴാണ് എന്താണ് മുതിർന്ന ആ സ്ത്രീ പുരുഷന്മാരിൽ നിന്നാണ് ആ മറ്റു തലമുറയിലേക്ക് ധർമ്മം വരുന്നത്. അപ്പോൾ ആ ശരിയായിട്ടുള്ള ധാർമ്മിക പ്രവർത്തനങ്ങൾ അനുസരിച്ചിട്ടാണ് ആ ഒരു സമൂഹം നീങ്ങുന്നത്. അപ്പോൾ ആ മുതിർന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാല് ആ ശരിയായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ അതിനുശേഷം വരുന്ന തലമുറകൾ സാധിക്കാതെ വരും. അവര് ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരായിട്ട് തീരും. അതേപോലെ തന്നെ സ്ത്രീകളും അത്തരത്തിലുള്ള വർണ്ണാശ്രമധർമ്മങ്ങളും ചാരിത്രതയും വിശ്വാസ്യതയും ഇല്ലാത്തവരായി തീരും എന്നൊക്കെയാണ് അർജുനന്റെ സംശയങ്ങൾ. അങ്ങനെ തന്നെ മനുഷ്യവർഗത്തിന്റെ ആ കുലത്തിന്റെ നാശത്തിന് അത് വഴിതെളിക്കും എന്നൊക്കെയാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ഇതില് കാണുന്നത് ഒരു മനുസ്മൃതിയിൽ പറയുന്ന 16 സംസ്കാരങ്ങൾ, ശുദ്ധീകരണ പ്രക്രിയകളാണ്. അപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയിലും ഈ 16 സംസ്കാരത്തില് ഏറ്റക്കുറച്ചിലുകളോടുകൂടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇതെല്ലാം. ചിലവര് ഈ 16 മുഴുവനായിട്ടും എടുക്കുന്നില്ല. ചിലവര് 4, 5, 3, 2 അങ്ങനെ പല വിധത്തിൽ അതിന്റെ അവാന്തര വിഭാഗങ്ങൾ ഇപ്പോഴും നമ്മളുടെ സമൂഹത്തില് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പൊ നിങ്ങൾക്കെല്ലാം പരിചിതമായിരിക്കും ചിലത് അതാത് സമൂഹത്തില്
ഇപ്പോൾ അതൊന്നും ഇല്ലാതെ ആയിട്ടുണ്ടാവും. അത് എടുക്കാത്ത സമൂഹങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് പലവിധ ഏറ്റക്കുറച്ചിലുകളോടുകൂടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ശുദ്ധീകരണ സംസ്കാരങ്ങൾ. ഷോഡശക്രിയ എന്നാണ് പറയുന്നത്. അത് ഒരു വ്യക്തി അമ്മയുടെ ഗർഭത്തില് ഇരിക്കുന്ന സമയം മുതല് തുടങ്ങി അന്ത്യേഷ്ടി മരിച്ചിട്ട് ചിതയിൽ എടുക്കുന്ന സമയം വരെ എന്തൊക്കെ തരത്തിലുള്ള കർമ്മങ്ങളാണോ, അത് 16 കർമ്മങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിനു മുമ്പ് 40 സംസ്കാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ 16 പ്രധാനപ്പെട്ട സംസ്കാരങ്ങൾ ഏറ്റക്കുറച്ചിലുകളോടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിലേതാണ് ഗർഭധാനം. ആ ഗർഭധാനത്തിന് അതിൻ്റെതായിട്ടുള്ള വ്യവസ്ഥകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ ഗർഭധാനം എന്ന് പറഞ്ഞിട്ടുള്ള ക്രിയ ആദ്യമായിട്ട് നടത്തുന്നു. പുംസവനം, അതിനുശേഷം ഗർഭദാനം ചെയ്തു കഴിഞ്ഞാല് പുംസവനം, ഗർഭം ധരിച്ചിട്ടുള്ള ആ അമ്മ 3-ാമത്തെ മാസം ഈ പുംസവനം എന്ന ക്രിയ ചെയ്യുന്നു. സീമന്തം, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ചടങ്ങുകളാണ് സീമന്തം. അടുത്തതിന് ശേഷം ജാതകർമ്മം, കുട്ടിയുടെ ബുദ്ധിവികാസനത്തിന് ആണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. നാമകരണം, അത് ഇപ്പോഴും എല്ലാവരും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതെല്ലാം കോമൺ ആയിട്ട് ഉണ്ടാവും. നാമകരണം, ജാതകർമ്മം, നിഷ്ക്രമണം, കുട്ടിയെ ആദ്യമായി വീടിന് പുറത്ത് കൊണ്ടുപോകുന്നത്. അന്നപ്രാശം, കുട്ടിക്ക് ഭക്ഷണം, ആദ്യമായിട്ട് അന്നം കുട്ടിക്ക് കൊടുക്കുന്നത്. ചൂടാകരണം, ആദ്യമായി മുടി മുറിക്കുന്ന പ്രക്രിയ. കർണവേദം, ചെവി, പണ്ടാണെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ ചെവി തുളയ്ക്കുന്ന ഉണ്ടായിരുന്നു. അതാണ് കർണവേദം. വിദ്യാരംഭം, കുട്ടിയെ ആദ്യമായിട്ട് എഴുത്തിനിരുത്താൻ, വിദ്യ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഉപനയനം, വിശുദ്ധമായിട്ടുള്ള ആ നൂല് ധരിക്കുന്നു. അത് എല്ലാ മനുഷ്യവർഗങ്ങൾക്കും പറഞ്ഞിട്ടുള്ളതാണ് ഉപനയനം. ഇപ്പോഴും പക്ഷേ സമൂഹത്തില് പലതരത്തിലുള്ള ഏറ്റക്കുറച്ചിലോടുകൂടി ഉപനയനവും, ചിലവർക്ക് ഉപനയനം ഉണ്ട്, ചിലവർക്ക് ഉപനയനം ഇല്ല, അങ്ങനെയൊക്കെ ആയിട്ട് വന്നുകൂടി. പ്രൈശ്യാർത്ഥം, ഓരോ വർഷവും പഠനത്തിന് മുമ്പും ശേഷവും. കേശാന്തം, ആദ്യമായിട്ട് മുടി മുറിക്കുക. അതുമാതിരി ഋതുശുദ്ധി, പെൺകുട്ടിയുടെ ആദ്യമായിട്ടുള്ള ആർത്തവ ശുദ്ധി, ഇതെല്ലാം കേശാന്തം, ഋതുശുദ്ധി എന്നിൽ വരുന്നു. സമാവർത്തനം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ, പണ്ട് ഗുരുകുലത്തിലാണ് കുട്ടി പഠിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അവസാന ഭാഗം എത്തുമ്പോൾ ആ ഗുരു ചെയ്യുന്ന ക്രിയയാണ് സമാവർത്തനം എന്ന് പറയുന്നത്. അതിനുശേഷം ആ ഗുരുകുലത്തിൽ നിന്ന് പോയി കഴിഞ്ഞാല് വിവാഹമാണ് വരുന്നത്. അപ്പോൾ ഈ സമാവർത്തനം നടത്തുന്നത് ഗുരുവാണ്. ഉപനയനവും ആണ് വീട്ടില് അച്ഛനമ്മയുടെയും സാന്നിധ്യത്തിൽ നടത്തുന്നത്. അമാരി വിവാഹം നടത്തുന്നു. എന്നിട്ട് ഗൃഹസ്ഥ അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനുശേഷമാണ് പിന്നെ വാർദ്ധക്യം, ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനുശേഷം അന്ത്യേഷ്ടി. വാർദ്ധക്യം കഴിഞ്ഞ് നമ്മൾ മരിച്ചു കഴിഞ്ഞാല് അന്ത്യേഷ്ടി എന്നുള്ള ക്രിയ, ചിതയിലേക്ക് എടുക്കുന്ന സമയത്ത് ചെയ്യുന്ന തരത്തിലുള്ള ക്രിയകൾ, അതാണ് അന്ത്യകർമ്മങ്ങൾ. ഇതെല്ലാം പലവിധ ഏറ്റക്കുറച്ചിലുകളോട് കൂടിയിട്ട് നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അർജുനൻ പറയുന്നത് ഇത്തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ക്രിയകളും ശുദ്ധീകരണ ക്രിയകളും ആ മുതിർന്നവരിൽ നിന്ന് ലഭിക്കാത്തത് മൂലം എന്തുണ്ടാവും? പല തരത്തില് ഈ തരത്തിലുള്ള ശുദ്ധീകരണ ക്രിയകളൊന്നും ചെയ്യാതെ ധാർമ്മികമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടാൻ അവസരമില്ലാതെ കുലക്ഷയം ഉണ്ടാകുന്നു എന്നാണ് അർജുനൻ പറയുന്നത്.
സങ്കരോ നരകായേവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്തപിണ്ഡോദകക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധനം ഉണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങളും കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ദുഃഖക്രിയയോ കിട്ടായ്കയാൽ അധപ്പതിക്കും. അപ്പോൾ ആ ധർമ്മ പ്രക്രിയയിൽ ഉണ്ടാകുന്നതാണ് പിന്നെ ശ്രദ്ധാഞ്ജലി എന്നൊക്കെ പറയുന്നത്. ആ അന്ത്യേഷ്ടി കഴിഞ്ഞാല് പിന്നെ അതിന് താഴെയുള്ള അവരുടെ പുത്രന്മാർ അല്ലെങ്കിൽ സഹോദരന്മാർ എല്ലാവരും ചെയ്യുന്നതാണ് പിണ്ഡം അഥവാ ഉദകക്രിയ. അപ്പൊ ഈ ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം ചെയ്യിച്ചാല് അവർക്ക് അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായകയാൽ അവർക്കും പരലോകത്തും അവർക്ക് എന്താ ഉന്നതി ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. അങ്ങനെ അവർ അധപ്പതിക്കും. അപ്പൊ ഇതിനെല്ലാം ഹേതുഭൂതനാകാൻ അർജുനൻ ഒരുക്കമല്ല എന്നാണ് ഭഗവാനോട് പറയുന്നത്. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായിട്ടുള്ള ആ മുകുന്ദന്റെ ശരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക് സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടാകട്ടെ ഋഷികൾ ജീവജാലങ്ങൾ കുടുംബങ്ങൾ പിതൃക്കൾ മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്തിൽ സ്വയമേവ നിറവേറ്റപ്പെടുമെന്ന് ഭാഗവതം 11-ാമത്തെ അധ്യായത്തിലെ 5-ാം സ്കന്ധത്തിലെ 41-ാമത്തെ ശ്ലോകത്തില് പറയുന്നു. അപ്പോൾ ആ ഭാഗവതത്തിൽ എന്താണ് പറയുന്നത്? ആ ഭാഗവത ധർമ്മമാണ് ഈ പറയുന്നത്. സർവ ഗൃഹസ്ഥ ധർമ്മങ്ങളും നമ്മൾ ഈ ഭൗതിക ലോകത്ത് വരുമ്പോൾ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും ക്രിയകളും ശുദ്ധികർമ്മങ്ങളും ഈ തരത്തിലുള്ള ഷോഡശക്രിയകളും എല്ലാം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. പലതരത്തിലുള്ള ഗൃഹസ്ഥമായിട്ടുള്ള ഭൂത കർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഗൃഹസ്ഥനാണ് എന്നുണ്ടെങ്കിൽ പിതൃക്രിയകൾ ചെയ്യേണ്ടതുണ്ട്. അതുമാതിരി ഭക്ഷണം എന്താണ് ഈ കിളികൾ പക്ഷി മൃഗങ്ങൾ ഇവർക്കെല്ലാം കൊടുക്കേണ്ടതുണ്ട്. അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. ദേവന്മാർക്ക് യജ്ഞങ്ങളും ക്രിയകളും എല്ലാം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇതെല്ലാം ഇപ്പോഴും ഗൃഹസ്ഥന്മാര് ചെയ്തു വരുന്നതാണ്. ഒരു ഗൃഹസ്ഥന് വേണ്ട ധർമ്മമാണ് ഇതെല്ലാം. അപ്പോ ഇതിൽ നിന്ന് ഒരിക്കലും ഒരാള് ഗൃഹത്തിൽ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ധർമ്മങ്ങളും കർമ്മങ്ങളുമാണ്. എങ്കിൽ പോലും ആ ഭഗവാനെ ഇതെല്ലാം ത്യജിച്ചിട്ട് ആ മുക്തിദാതാവായിട്ടുള്ള ആ മുകുന്ദൻ ആ കൃഷ്ണന്റെ ചരണകമലങ്ങളിൽ അഭയം നേടിയവർക്ക് ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. യാതൊരു തരത്തിലുള്ള പിതൃക്രിയകളോ അതുമാതിരി ഭൂതദയ മറ്റ് ജാലങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കേണ്ടതോ അതുമാതിരി കൃഷികൾ ജീവജാലങ്ങൾ കുടുംബാംഗങ്ങൾ പിതൃക്കൾ ഇവർക്കുള്ള കടങ്ങൾ അഥവാ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള ധർമ്മങ്ങൾ മനുഷ്യൻ അതിഥി ഇവർക്ക് വേണ്ടിയിട്ടുള്ള ധർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. എങ്ങനെയാണെങ്കിൽ സർവ്വതും ഭഗവാന് ഭഗവാനില് അർപ്പിച്ചിട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള കർമ്മങ്ങളും ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ അത് വളരെ കൃത്യമായിട്ടും യഥാവിധി ആ കൃഷ്ണാബോധത്തില് പ്രാവീണ്യം നേടിയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഒരവസ്ഥയെ ഭേദിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാവരും ഈ തരത്തിലുള്ള ജീവജാലങ്ങൾ ഋഷികൾ ദേവന്മാർ ജീവജാലങ്ങൾ
കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടുള്ള അവരോടുള്ള കടമ എല്ലാവരും നിറവേറ്റപ്പെടേണ്ടതാണ്. അപ്പോൾ എങ്കിൽ പോലും ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോടുള്ള സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കടങ്ങളും എല്ലാം തന്നെ ആവശ്യം ഉണ്ടാകില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഭക്തിയുത സേവനത്തില് ഭഗവാനോട് മാത്രം സേവ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ധർമ്മങ്ങളൊന്നും നിറവേറ്റേണ്ടതായിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? പറയൂ, ആര് പറയും? ഹരേ കൃഷ്ണ. ആർക്ക് പറയാൻ പറ്റും? എന്തുകൊണ്ടാണ്? പറയൂ. ഹരേ കൃഷ്ണ. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല് സർവധർമ്മങ്ങളും സർവകർമ്മങ്ങളും സർവജീവജാലങ്ങളുടെയും ഉത്ഭവം ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാനാണ് സർവ കർമ്മങ്ങളുടെയും ഭോക്താവ്. അതുകൊണ്ടാണ് സർവ ധർമ്മങ്ങളും കർമ്മങ്ങളും ഭഗവാനോട് അർപ്പിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗാർഹസ്ഥ്യ ധർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് പറയുന്നത്. ദോഷേരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വതാഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ച് പോകുന്നു. അപ്പോൾ ആ ധർമ്മം തലമുറയായിട്ട് പകരേണ്ടതാണ്. ആ ധർമ്മം ക്ഷയിക്കുന്ന സമയത്ത് കുടുംബ പാരമ്പര്യം അതെല്ലാം ക്ഷയിച്ച് പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആ ധാർമ്മിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം ആ സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യ നിരീക്ഷണം. ശ്ലോകം 39 തുടങ്ങി 42 വരെയുള്ളത്. 39ാമത്തെ ശ്ലോകത്തില് എന്താണ് വരുന്നത്? തലമുതിർന്നവരെ ഹനിച്ചാല് കുലവംശ നാശം സംഭവിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവരിൽ നിന്നാണ് ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ അടുത്ത ജനറേഷൻ, അടുത്ത തലമുറയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ തലമുതിർന്ന ആളുകളെ എല്ലാവരും ഹനിച്ചു കഴിഞ്ഞാല് കുലധർമ്മ നാശം വരും. അതായത് വംശനാശം സംഭവിക്കും എന്ന് പറയുന്നു. കുലധർമ്മങ്ങൾ നശിക്കുന്നു. 39ാമത്തെ ശ്ലോകം. വൈദിക ആചാരങ്ങൾ അവസാനിക്കുന്നു. എല്ലാ തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും ഉത്ഭവം വേദങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ആ വേദങ്ങളിൽ നിന്ന് വരുന്ന ആ ധാർമ്മികമായിട്ടുള്ള അതിൽ നിന്ന് എടുത്തിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ക്രിയകളും പ്രവർത്തനങ്ങളും എല്ലാം തലമുറ തോറും പകർന്നുകൊണ്ട് വരുന്നു. അപ്പോ മുതിർന്ന ആ തലമുറ മൊത്തത്തില് നശിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വൈദിക ആചാരങ്ങളും അവസാനിക്കുന്നു എന്ന് 39ാമത്തെ ശ്ലോകത്തില് കാണുന്നു. ഏതാണ് 39ാമത്തെ ശ്ലോകം? കുലക്ഷയേ പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മനഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. കുലം നശിച്ചാല് വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മം
നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമികമായിട്ടുള്ള കൃത്യത്തിൽ ഏർപ്പെടുന്നു എന്ന് ചുരുക്കം. അടുത്തത് മൂന്നാമത്തേത്, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ മുതിർന്ന ആളുകൾ മരിക്കുന്നതോട് കൂടിയിട്ടുള്ള ആ ധാർമ്മിക പ്രവർത്തനത്തിന്റെ ആ ശൃംഖല ഭേദിച്ചു പോവുകയും അതിനുശേഷം എന്തുണ്ടാകുന്നു? ധാർമ്മിക പ്രവർത്തനങ്ങൾ മുന്നിട്ട് നടത്തുവാൻ ശേഷിയുള്ള ആരും ഇല്ലാതെ വരികയും അതുപ്രകാരം കുലത്തിന് അധർമ്മം നേരിടുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അടുത്തത്, സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു. 40-ാമത്തെ ശ്ലോകം. അധർമാഭിഭവ കൃഷ്ണ പ്രദ്വിഷന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു ആർഷ്ണേയ ജായതേ വർണ്ണസങ്കര. കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവുകയും വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സ്ത്രീകൾ ചാരിത്രമില്ലാതെ വരുമ്പോൾ അധർമ്മം വരുന്നു. അങ്ങനെ തന്നെ സമൂഹം നശിച്ചു പോകുന്നു എന്ന് പറയുന്നു. വേണ്ടാത്ത വർണ്ണസങ്കരം, വേണ്ടാത്ത തരത്തിലുള്ള കുട്ടികൾ, ഒരു തരത്തിലുള്ള ശുദ്ധീകരണ പ്രക്രിയകളും ഇല്ലാതെ അധർമ്മ പ്രവർത്തനങ്ങളും യാതൊരു തരത്തിലുള്ള വേദോക്തങ്ങളായിട്ടുള്ള ധാർമ്മിക പ്രവർത്തനങ്ങളിൽ ഒന്നും ഏർപ്പെടാതെ വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിച്ച് വരുന്നു എന്ന് പറയുന്നു. ഇപ്പോഴത്തെ സമൂഹം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ച് പോകുന്നു. കുലധർമ്മം വരുന്ന സമയത്ത് എല്ലാ തരത്തിലുള്ള പുരോഗതിയും ക്ഷേമ പ്രവർത്തനവും അപ്പാടെ തടയുന്നു എന്ന് പറയുന്നു. അത് സമൂഹത്തില് കുഴപ്പങ്ങൾക്ക് ഇടയാക്കും. ദോഷേ രേതേ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകേ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ജനങ്ങൾക്കായുള്ള സാമൂഹ്യ പുരോഗമന പദ്ധതികളും വർണ്ണാശ്രമധർമ്മം അഥവാ സനാതനധർമ്മം നിർദ്ദേശിക്കുന്ന കുടുംബക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യന്റെ ആത്യന്തികമായിട്ടുള്ള മുക്തിയെ ലക്ഷ്യമാക്കി രൂപീകരിച്ചവയാണ്. നിരുത്തരവാദികളായ സാമൂഹ്യ നേതാക്കൾ സനാതനധർമ്മ പാരമ്പര്യത്തെ തകർക്കുന്നത് സമുദായത്തിൽ അഥവാ സമൂഹത്തില് കുഴപ്പങ്ങൾ ഉണ്ടാക്കും. ക്രമേണ ജീവിത ലക്ഷ്യമായിട്ടുള്ള ഭഗവത് ധാമത്തിൽ വിഷ്ണുപദത്തെ തന്നെ ജനങ്ങൾക്ക് മറക്കാനിടയാവുകയും ചെയ്യുന്നു. അന്ധരായ അത്തരം നേതാക്കളെ പിന്തുടരുന്നത് നാശമാണ് ഫലം എന്ന് പറയുന്നു. ഉത്സന്നകുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസം ഭവതീത്യനുശുശ്രുമാ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് ഇന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇതിനെല്ലാം ഹേതു ആകാൻ ഒരിക്കലും അർജുനന് ഒരുക്കമല്ല എന്ന് ഭഗവാനോട് പറയുകയാണ്. സ്വാനുഭാവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരിക വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതായത് ശരിയായിട്ടുള്ള ജ്ഞാനം നേടാനുള്ള മാർഗം സ്വന്തം അനുഭവത്തെ അല്ല, ആധികാരികമായിട്ടുള്ള ധാർമ്മിക വചനങ്ങളെ എല്ലാം പ്രമാണമാക്കിയിട്ടാണ് അർജുനൻ ഈ തരത്തില് വാദിക്കുന്നത് ഭഗവാനോട്. അതായത് ശരിയായിട്ടുള്ള ജ്ഞാനം നേടാനുള്ള മാർഗം എന്നുള്ളത്
അതാണ് എന്ത് ഛേദിക്കുന്നത്. അർജുനൻ അതിന് ഹേതുവാകാൻ ഒരിക്കലും ഒരുക്കമല്ല എന്ന് സാരം. അഹോബദമഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. 44-ാമത്തെ ശ്ലോകമാണത്. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കുവാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ, എന്താണ്, സ്വാർത്ഥമോഹത്താൽ സ്വന്തം അച്ഛനമ്മമാരെയോ സഹോദരന്മാരെയോ കൊന്നുകളയാൻ ഒരാൾ പ്രേരിതനായിരിക്കും. ഇത്തരം പല സന്ദർഭങ്ങൾ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അർജുനൻ സാത്വികനായിട്ടുള്ള ഒരു ഭക്തനാകയാൽ ധാർമ്മിക പ്രമാണങ്ങളിൽ എപ്പോഴും അർജുനൻ ബോധവാനാണ്. അതുകൊണ്ട് അധാർമികമായിട്ടുള്ള കൃത്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ അർജുനൻ ശ്രമിക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള പ്രമാണങ്ങളും ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തികളും സർവതും ധർമ്മ ഗ്രന്ഥങ്ങളും എല്ലാം നല്ല വിൽപ്പത്തി അർജുനന് ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രമാണങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് അർജുനൻ ഭഗവാനോട് ഇത്തരത്തില് പറയുന്നത്. അടുത്തത്, യതിമാമ പ്രതീകാര അശാസ്ത്രം ശസ്ത്രപാണയാ ധാർത്തരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വയ്ക്കുകയാണ്. ധാർത്തരാഷ്ട്രന്മാർ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രന്മാരുടെ മക്കളെ പറയുന്നതാണ് ധാർത്തരാഷ്ട്രന്മാർ. അവരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊന്നോട്ടെ എന്നാണ് പറയുന്നത്. ക്ഷത്രിയന്മാരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതുവാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. അപ്പോ ഇത് ധർമ്മയുദ്ധത്തിന് എതിരാണ്. ഈ വിഷമഘട്ടത്തിൽ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിച്ചാലും താൻ പൊരുതാൻ പോകുന്നില്ലെന്ന് അർജുനൻ തീരുമാനിക്കുന്നു. മറുകക്ഷി എത്രമാത്രം യുദ്ധോത്സുകനാണെന്ന് അദ്ദേഹം ആലോചിച്ചതേ ഇല്ല. ആ സമയത്ത് അർജുനൻ മറുപക്ഷത്തുള്ള എത്രമാത്രം യുദ്ധോത്സുകരായിട്ടാണ് ആ കൗരവർ നിൽക്കുന്നത് എന്ന് അർജുനൻ ഒരിക്കലും ആലോചിച്ചില്ല. അപ്പോ ഈ കൗരവർക്ക് ഇത്തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള ക്രിയകളും വിൽപ്പത്തി ഇതിലൊന്നും യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളും വിശ്വാസങ്ങളും ഇല്ല എന്ന് ചുരുക്കം. അവരിപ്പോഴും യുദ്ധോത്സുകരായി തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തനാണെന്ന നിലയിൽ സ്വാഭാവികമായ ആ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ പലതരത്തിലുള്ള ധാർമ്മിക ഗ്രന്ഥങ്ങളുടെയും പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അർജുനൻ ഇത്തരത്തില് ഭഗവാനോട് വാദിക്കുന്നത്. എങ്കിൽ പോലും ആ കൗരവപക്ഷത്തിന് യാതൊരു തരത്തിലുള്ള തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള യാതൊരു ശേഷിക്കുറവും കാണുന്നില്ല. എന്താണ്, അവർക്ക് യുദ്ധ ഉത്സുകത മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഭഗവാൻ ഭക്തന്റെ ആ മൃദുല ഹൃദയത്വമാണ് അർജുനനിലൂടെ ഇതിൽ കാണാൻ സാധിക്കുന്നത്. 46-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സ്വശരം ചാപം ശോകസംവിഘ്നമാനസ. സഞ്ജയൻ പറയുകയാണ്, അർജുന, രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട്
അത്യധികം ദുഃഖിതനായിട്ട് ആ തേരിൽ ഇരിപ്പായി. ഇപ്പൊ ഈ കാര്യം, ഈ ഒരവസ്ഥ സഞ്ജയൻ കണ്ടിട്ട് അത് ധൃതരാഷ്ട്രരോട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു രംഗമാണ് എന്താണ്, അർജുനൻ രണാങ്കണത്തിൽ ഇത്തരത്തിലുള്ള വാദങ്ങളും പ്രമാണങ്ങളും എല്ലാം ഉന്നയിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ ശോകത്തിന് അടിമയായിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യധികം ദുഃഖിതനായിട്ട് തേരിൽ ഇരിപ്പായി എന്ന് ആ രംഗം സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നതാണത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥൗപാവിശത് വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്നമാനസ. അങ്ങനെ ഈ ഒരു അവസ്ഥയില് ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞു. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പോൾ സർവപ്രമാണങ്ങളും വേദങ്ങളും എല്ലാം അറിയുന്ന, വേദപ്രമാണങ്ങളും അറിയുന്ന അർജുനൻ ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാനിരതനും ആണ്. അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. മൃദുല ഹൃദയത്വം അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളാണ്. മൃദുല ഹൃദയത്വം അതുമാതിരി ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും കൽപ്പിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നത്. അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ട് കൂടി അവരോട് തെറ്റ് പൊറുക്കാൻ തയ്യാറായി. യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ഫലങ്ങളെ കണക്കാക്കുന്നു. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കുവാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ് അർജുനൻ. ഞാൻ അതിശക്തനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നു. അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷേ പ്രതികാരം ചെയ്യാനില്ല. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായിട്ടുള്ള എതിരാളികളെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണ് ഇതെല്ലാം. വില്ലും ശരങ്ങളും താഴെയിട്ട് ഒരിക്കൽ ഉയർത്തിയ വില്ല് താഴെ വയ്ക്കില്ല എന്ന് പ്രതിജ്ഞ പോലും ലംഘിച്ച് വില്ലും ശരങ്ങളും താഴെയിട്ടിട്ടുള്ള അർജുനന്റെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായിട്ടുള്ള അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ ആണ്. ഇപ്പോൾ ഇതില് കൃഷ്ണന്റെ നാമം പറഞ്ഞിരിക്കുന്നു. കൃഷ്ണൻ എന്ന് പറഞ്ഞാല് എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്ന് പറയുന്നു. അതുമാതിരി തന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞാല്, കൃഷ്ണ എന്ന ശബ്ദത്തിന് പല തരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. വ്യംഗ്യാർത്ഥങ്ങളുണ്ട്, ഗൂഢാർത്ഥങ്ങളുണ്ട്, എല്ലാം തന്നെയാണ്. ഇതില് വാച്യാർത്ഥം കൃഷ്ണൻ എന്ന് പറഞ്ഞാല് എല്ലാവരെയും ആകർഷിക്കുന്നവൻ. അത് പിന്നെ ഒരു നാമം കൃഷ്ണ, നമ്മുടെ തൃഷ്ണ, പലതരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം നശിപ്പിക്കുന്നവൻ എന്നും, കൃഷ്ണ എന്നുള്ള തൃഷ്ണയെ നശിപ്പിക്കുന്നവൻ കൃഷ്ണൻ എന്നുള്ള ശബ്ദം. അങ്ങനെ പലതരത്തിലുള്ള അർത്ഥങ്ങളും കൃഷ്ണ എന്ന ശബ്ദത്തിന് ഉണ്ട്. ഋഷികേശൻ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമ, നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളുടെയും ഉടമ, അത് നിയന്ത്രിക്കുന്നതാണ് ഭഗവാൻ. അതാണ് ആ ഋഷികേശൻ എന്ന് നാമം വന്നത്. മാധവൻ, ലക്ഷ്മിയുടെ പതിയായിട്ട് ഇരിക്കുന്ന അവസ്ഥയിലാണ് ഭഗവാൻ. അതാണ് മാധവൻ, ലക്ഷ്മിപതി. ചുതി പറ്റാത്തവൻ അഥവാ വീഴ്ച പറ്റാത്തവൻ എന്ന് ഭഗവാൻ മാത്രമാണ് വീഴ്ച പറ്റാത്തത്. ഒരിക്കലും ഒരു തരത്തിലുള്ള തെറ്റ് പറ്റാത്തത് ഭഗവാൻ മാത്രമാണ്. മധുസൂദനൻ, മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട് മധുസൂദനൻ, ഗോവിന്ദൻ, അത് നമ്മൾ മുമ്പ് കണ്ടു. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും
ആനന്ദം നൽകുന്നത് ഭഗവാനാണ്. വാസുദേവൻ, വസുദേവന്റെ പുത്രനാരോ അത് വാസുദേവൻ എന്ന്. ദേവകി നന്ദനൻ, ദേവകിയെ അമ്മയായി സ്വീകരിച്ചത് കൊണ്ട് ദേവകി നന്ദനൻ, യശോദ നന്ദനൻ. വൃന്ദാവനത്തിലെ കാലകേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട് യശോദ നന്ദനൻ എന്ന് പറയുന്നു. പാർത്ഥസാരഥി, അർജുനന്റെ തേര് തെളിച്ചതുകൊണ്ട് പാർത്ഥൻ എന്ന് പറഞ്ഞാൽ അർജുനൻ, പാർത്ഥന്റെ തേര് തെളിച്ചത് സാരഥി, പാർത്ഥന്റെ സാരഥി ആയിട്ടുള്ളത് ആരോ അതാണ് ഭഗവാൻ. അതുകൊണ്ട് പാർത്ഥസാരഥി എന്ന പേരും വന്നിട്ടുണ്ട്. കേശവൻ, കേശി എന്ന അസുരൻ വധിച്ചതുകൊണ്ട് കേശവൻ എന്ന നാമം. ജനാർദ്ദനൻ, ജീവജാലങ്ങളുടെ രക്ഷകൻ. ജനങ്ങൾ, ജന എന്ന ശബ്ദത്തിന് ജീവജാല എന്ന ഒരർത്ഥമുണ്ട്. അപ്പോൾ അതിനെല്ലാം, അവരുടെ എല്ലാം രക്ഷകൻ എന്നാണ് ജനാർദ്ദനൻ എന്ന് പറയുന്നത്. ധനഞ്ജയൻ, അത് അർജുനന്റെ നാമമാണ്. ധനത്തിനെ ജയിച്ചവൻ, അതാണ് ധനഞ്ജയൻ. പാർത്ഥൻ, 4 കുന്തിയുടെ പുത്രൻ. ഗുഡാകേശൻ, നിദ്രയെ ജയിച്ചവനാരോ അതാണ് ഗുഡാകേശൻ. അപ്പോൾ നമ്മൾ ഭഗവത് കരുണയാല് എല്ലാ തരത്തിലുള്ള നിദ്രകളും ആലസ്യങ്ങളും എല്ലാം നമുക്ക് അതിനെ ജയിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് ആ ഒരു ഗുണം, ഗുഡാകേശൻ, നിദ്രയെ ജയിച്ചവൻ. വൃഗോദരൻ, ഇത് ഭീമന്റെ നാമമാണ്. വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷണം കഴിക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ട് വൃഗോദരൻ എന്ന് ഭീമന് നാമം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് ഭഗവത്ഗീത യഥാരൂപത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഒരു അധ്യായം നമ്മൾ റെഫർ ചെയ്തിട്ടാണ് ഈ ഒരു സ്ലൈഡ് ചെയ്തത്. മരി സറണ്ടർ ടു മീ ഓൺ ദ ഭുരിജന ദാസ ഭഗവത്ഗീതയുടെ ആ വ്യാഖ്യാനം. ഇത് ഈ 2 ബുക്കുകൾ, ഈ ഗ്രന്ഥങ്ങളെ റെഫറൻസ് ചെയ്തിട്ടാണ് 1ാമത്തെ അധ്യായം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ 1ാം അധ്യായം സമാപ്തം. അടുത്ത ദിവസം 2ാമത്തെ അധ്യായം തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ഈ 1ാമത്തെ അധ്യായത്തില് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാം, അറിവുള്ളതാണെങ്കിൽ പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. അപ്പോ പറയൂ. അപ്പോ ഒന്നുമില്ലെങ്കിൽ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം ജി. പ്രണാമം. കൃഷ്ണ പ്രണാമം ജി. ഹരേ കൃഷ്ണ. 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 ഹരേ കൃഷ്ണ.